back to another vlog. So friends, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഒരു അടിപൊളി vlog ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ റെഡ് സാൻഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ കൂടെ വില്ലേജ് ഐഡിയാസ് എന്ന ചാനലിലെ ഹംബ്രും സെയ്യും കൂടി ഉണ്ട്. അപ്പോൾ അവർ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അവരെ പിക്ക് ചെയ്തിട്ട് വേണം റെഡ് സാൻഡിലോട്ട് പോകാൻ. ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സസ്പെൻഷൻ ബ്രിഡ്ജിലൂടെയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബ്രിഡ്ജാണിത്. റിയാദിൽ ഈ ഒരു മുസാമിയ ചുരം ഇറങ്ങിയിട്ട് വേണം നമുക്ക് റെഡ് സാൻഡിലോട്ട് പോകാൻ കേട്ടോ. പോകുന്ന വഴിക്ക് ഒരു ചെറിയ കോഫിയൊക്കെ വാങ്ങി കുടിച്ചു. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള ഡെസേർട്ടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിലേറെ ഭംഗിയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അപ്പം ഞാൻ ഈ ട്രാവൽ ചെയ്യുന്നത് തന്നെ കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ സ്ഥലം ഇത് അവിടെ എത്താറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഇവിടെ 50 റിയാലിന് 100 റിയാലിനൊക്കെ ദബാബുകൾ കിട്ടും. അപ്പം ഞങ്ങളതുപോലെ ദബാബുകൾ വാടകയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആളുകളുടെ അവരുടെ വണ്ടി ജീപ്പും ഒക്കെ വെച്ചിട്ട് ഓടിക്കാനൊക്കെ റൈഡ് ചെയ്യാനൊക്കെ വരുന്നവരുണ്ട്. സോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണെന്ന് വിചാരിച്ച് മടിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. ഇത് നമ്മൾ ഓടിച്ചു നോക്കിയാൽ വളരെ ഈസിയാണ്. ആദ്യം നമ്മൾ ഇതിൻ്റെ റൂൾസൊക്കെ മനസ്സിലാക്കിയാൽ പിന്നെ ഈസിയാണ് ഇത് ഓടിക്കാൻ. ഓടിച്ചു കഴിയുമ്പോൾ അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഒരു പ്രാവശ്യം ഓടിച്ച് നമുക്ക് എല്ലാം റെഡിയായി നമ്മൾ ഓടിച്ചാൽ പിന്നെയും നമുക്കിത് ഓടിക്കാനേ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റായിട്ട് ഓടിച്ച് നോക്കണതാണ് കേട്ടോ.
അങ്ങനെ ഒറ്റക്ക് റൈഡ് ചെയ്യാൻ ഇഹാനും ഇതാ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് ഞാനും ഇഹാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ പോരാൻ നേരത്ത് വണ്ടി തിരിക്കാനും വേണ്ടി അങ്ങോട്ടും ജസ്റ്റ് പോയി. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറ് മണലിലും ജസ്റ്റ് പൂണ്ടു. അപ്പോൾ പിന്നെ അവിടെയുള്ള കുറച്ച് ആളുകൾ നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്തു ആ വണ്ടി അവിടെ നിന്ന് എടുക്കാൻ. വണ്ടിയൊക്കെ കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു സ്ഥലത്തിറങ്ങി. അവിടെ അങ്ങനെ ആളുകളൊന്നും വരാറില്ല എന്ന് തോന്നുന്നു, എന്നാലും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല നാച്ചുറൽ വ്യൂ ഉള്ള സ്ഥലം. അപ്പോൾ നമുക്ക് ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം. So this is that beautiful land. അടിപൊളി സ്ഥലത്തല്ലേ നമ്മൾ നിൽക്കുന്നത്. അതാണ് കറക്റ്റ് വീഡിയോയില് ആ ഒരു കിട്ടുന്നത്. നേരിട്ടാണ് രസം. ഇവിടെ ഒരു അടിപൊളി ഒരു കഫേ പോലെ ഒരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാം. നമ്മളിപ്പോൾ വന്നിട്ടുള്ള സ്ഥലം ഇതാട്ടോ. അപ്പോൾ ഇവിടെ ഫാമിലിക്കൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് അങ്ങോട്ട് പോയേക്കാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അതിനുശേഷം നേരെ ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് പോയത്. ഫുഡ് റെഡി ആവുന്ന വരെ ഞങ്ങൾ അവിടെ ഒരു കുഞ്ഞു പാർക്ക് ഉണ്ടായിരുന്നു, അതിൽ ജസ്റ്റ് ഒന്ന് കയറി.
ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.